ഓം ശ്രീ ഗണേശായ ശാരദാ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം വ്യാസശങ്കരമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരിയും ഒരു നിഴൽനാരായണിയും. ദശകം 56. കാളിയ ഗർഭശമനവും ഭഗവദനുഗ്രഹവും. ജഗദീശാ പേരുംബര മുഴക്കിനാൻ ദേവകളും ജയഹരി പാടി ദേവ യുവതികളും ജന്മോദ്ദേശം നിറവേറ്റാൻ നൃത്തമാടി ഗോകുലേശൻ ജന്മപുണ്യം നേടി മഹാ കാളിയ സർപ്പം. കാളിയദർപ്പമാകുന്ന പത്തികളിൽ നൃത്തം വച്ചു കാമാരി പൂജിതനാകും ഗുരുവാദേശൻ. ദേവഗാനം ഉയരവേ കൈകൾ കൊണ്ടു താളമിട്ടു ദേവദേവൻ ഏറെ നേരം കളികളാടി. പത്തി താഴ്ന്നു കാളിയനും വ്യക്തമായി ഭവൽ രൂപം പത്മനാഭ അവിടുത്തെ പാദസ്പർശത്താൽ. പത്നിമാരോ ഭഗവാന്റെ പാദങ്ങളിൽ വീണുമല്ലേ പവനേശ അവിടുത്തെ കാരുണ്യത്തിനായി. ഭഗവാന്റെ കഥകളെ അറിഞ്ഞതു കാരണത്താൽ ഭക്തിപൂർവം സ്തുതിച്ചല്ലോ നാഗപത്നിമാർ. ഭക്തരാകും മുനികൾക്കും അപ്രാപ്യമാം ദിവ്യരൂപം ഭക്തിപൂർവം വാഴ്ത്തിയവർ പരമധന്യർ. നാശരഹിതനാകുമൻ ഗുരുവായൂരപ്പാ ഭവൻ നാഗപത്നി സ്തുതി കേട്ടു കരുണാർദ്രനായി. നാഗത്തിനു ജീവൻ നൽകി കാൽക്കൽ വീണു കാളിയനും നാഗാരിവാഹനനാകും നിന്റെ പ്രീതിക്കായി. സമുദ്രമധ്യത്തിലുള്ള രമണകാദ്യുവിലേക്കു സർപ്പരാജാ നീ പോകുക സംശയം വേണ്ട. സർപ്പവൈരികരുടന്റെ ശല്യമുണ്ടാകുകയില്ല. സർപ്പശായിയാകും ദേവൻ അരുളി ചെയ്തു. നാഗപത്നിമാർ നൽകിയ മഞ്ഞപ്പട്ടണിഞ്ഞുകൊണ്ടും രത്നമുത്തുമാലകളെ മാറിൽ ചാർത്തിയും കാളിന്തി തീരത്തു കാത്തു നിൽക്കുന്നോർക്കു കാരുണ്യമായി കണ്ണനെത്തി കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞു. നേരം സന്ധ്യ കഴിഞ്ഞല്ലോ ഗോപജനം വലഞ്ഞല്ലോ അമ്പാടിയിലേക്കു പോകാൻ വെളിച്ചമില്ല. തവ പാദം ആശ്രയിച്ചു കാളിന്തി തീരത്തന്നവർ ഉറങ്ങവേ ചുറ്റുപാടും കാട്ടൂരി പൊങ്ങി. രക്ഷിക്കണേ എന്നു ചൊല്ലി ഗോപജനം കരഞ്ഞപ്പോൾ രക്ഷകനം വാസുദേവൻ കണ്ണു തുറന്നു. വെള്ളം കുടിക്കുന്ന പോലെ അഗ്നിയെ കുടിച്ചുവല്ലോ. അഗ്നി തവ വായയല്ലോ അത്ഭുതമെന്ത്. മഞ്ഞ നിറമുള്ള അഗ്നി പാനം ചെയ്തതു മൂലമോ മഞ്ഞ നിറമുള്ള തവ പട്ടു മിന്നുന്നു. ഗോപജനം സ്തുതിക്കുന്ന ഗോകുലേശാദിവദിവാ രോഗനാശം വരുത്തേണേ പാപങ്ങൾക്കൊപ്പം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.